എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്മാവ് തയ്യാറാക്കിയാലോ? അപ്പോൾ നമുക്കിതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയുടെ പകുതിയും 2 പച്ചമുളകും പിന്നെ മീഡിയം വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റിൻ്റെ പകുതിയും 5 ബീൻസും കുറച്ച് കറിവേപ്പിലയും 1/2 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ വെച്ച് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 1 ടീസ്പൂൺ നെയ്യുമാണ് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ ഒരു 1/4 ടീസ്പൂണോളം ഉഴുന്നുപരിപ്പ് ചേർത്തിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കാഷ്യൂ നട്ട്സ് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 5 കാഷ്യൂ നട്ട്സാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കളർ മാറി വരുമ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്ത ഉടനെ തന്നെ നമുക്ക് ഇതിലേക്ക് ക്യാരറ്റും ബീൻസും ഒക്കെ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഈ വെജിറ്റബിളിന് വേണ്ടി മാത്രമുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇത് നമുക്കൊന്ന് ചെറിയ തീയിൽ അടച്ചു വയ്ക്കാം. ഇത് ഒരുപാട് അങ്ങ് വേവിച്ച് എടുക്കേണ്ട ആവശ്യമില്ല, അതായത് ഒത്തിരി വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്ന് പാകത്തിനൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാകും. ദേ ഇപ്പോൾ ഈ ക്യാരറ്റും ബീൻസും എല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.25 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ദേ ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിട്ട് വേണം റവ ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ 1 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത റവയാണിത്. പെട്ടെന്ന് തന്നെ ഇത് ഇളക്കി കൊടുക്കണം. അപ്പോൾ വെള്ളം തിളച്ച് കഴിഞ്ഞ ഉടനെ തന്നെ തീ ഏറ്റവും കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കുക. 1 കപ്പ് റവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറിയ തീയിൽ ഒരു 3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ നിങ്ങൾ വറുത്ത റവയാണ് വാങ്ങുന്നതെങ്കിലും ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ചേർക്കുന്നതാവും നല്ലത്. ഇനിയിപ്പോൾ വറുക്കാത്ത റവയാണെന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് എങ്കിലും നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ വെള്ളത്തിൽ ഈ റവയൊക്കെ ഇട്ട ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തീ ഏറ്റവും കുറച്ചാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 3 മിനിറ്റാണ് ചെറിയ തീയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് തുറന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഈ ചൂടുള്ള അടുപ്പിൽ നിന്നും നമുക്കിത് മാറ്റി വയ്ക്കണം. അപ്പോൾ ആദ്യം ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഈ ചൂടുള്ള അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഇതൊന്ന് അടച്ച് ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉപ്മാവ് ഇഷ്ടമില്ലാത്തവർ പോലും നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഞാനിത് ഒരു 5 മിനിറ്റോളം അടച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും തുറന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇതിങ്ങനെ ഒട്ടും തന്നെ കട്ട ഒന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ നല്ലതുപോലെ 5 മിനിറ്റ് അടച്ചു വെച്ച ശേഷം തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ ഈ സോഫ്റ്റ് ഉപ്മാവിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. താങ്ക്